ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു കോഴിക്കറിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നമ്മൾ കടയിലൊക്കെ നിന്നൊക്കെ വാങ്ങുന്ന പെട്ടെന്ന് വേവുന്ന തരത്തിലുള്ള നമ്മളെ കോഴിയല്ല ഇത്, ആ ഒരു ഇറച്ചിയല്ല കേട്ടോ. നമ്മൾ മുട്ടയൊക്കെ ഇട്ട് കുറച്ച് പ്രായമൊക്കെ ആകുമ്പോൾ നമ്മൾ കടയിലൊക്കെ കൊണ്ട് കൊടുക്കുന്ന ഒരു കോഴി ഉണ്ടല്ലോ, മുട്ടക്കോഴി. അപ്പോൾ ആ ഒരു ടൈപ്പിലുള്ള കോഴിയും വെച്ചിട്ടുള്ള കറിയാണിത്. അപ്പം നല്ലോണം നമ്മൾ നാടൻ കോഴിയൊക്കെ വെക്കുന്നത് പോലെ വറുത്തരച്ച്, തേങ്ങയൊക്കെ വറുത്ത് മല്ലിയൊക്കെ വറുത്ത് അരക്കുന്ന ഒരു ടൈപ്പിലുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റാണ് ഇങ്ങനെ വെക്കുമ്പോൾ. അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതാ, കോഴി നന്നായിട്ട് ഒരു മീഡിയം വലുപ്പത്തിൽ മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സാധാരണ കോഴീൻ്റെ ഒക്കെ പോലെ ഒരുപാട് ഇറച്ചിയൊന്നുമില്ല, ഈ ഒരു ടൈപ്പിലാണ്. ഇത് കോഴീൻ്റെ കാലിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇത് നല്ല വേവുള്ള ഇറച്ചിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം കോഴി വേവാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കാം. അപ്പോൾ അതിലോട്ടേക്ക് ഞാൻ ഒരു 2 വലിയ സബോള, 2 തക്കാളി, 2-3 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇതൊക്കെ അരിഞ്ഞ് ആദ്യമേ ഇതിൽ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നന്നായിട്ട് ഇതിൽ പെരക്കുക. ഇപ്പം നമ്മളിതിൽ ഉപ്പിടുന്നില്ല കേട്ടോ, അത്യാവശ്യം വേവുള്ളത് കൊണ്ട്. ഇത് ഒന്ന് വേവ് തട്ടി തുടങ്ങുമ്പോഴാണ് നമ്മളിതിലോട്ടേക്ക് ഉപ്പിടുന്നത്. ഇനി നന്നായിട്ടിത് എല്ലാ സ്ഥലത്തും മസാല ആവുന്ന രീതിയിൽ പെരക്കിയെടുക്കുക. ഇതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ ചിക്കൻ മസാലയുടെ പൊടി കൂടി ഇടുന്നുണ്ട്. ഇനി നമുക്കിതിന് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചിക്കൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് ഞാനിപ്പോൾ വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ചട്ടിയിൽ തന്നെ വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രഷർ കുക്കറിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഒരു 3-4 വിസിലൊക്കെ അടിക്കേണ്ടി വരും ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിറകടുപ്പിലാവുമ്പോൾ 1 മണിക്കൂർ എന്തായാലും ഇത് വേവാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് റെഡിയാക്കി വെക്കാം. ഇനി നമ്മൾ ബാക്കിയുള്ള മസാലകളൊക്കെ തേങ്ങ വറുത്തരക്കുമ്പോൾ അതിലാണ് ഇടുന്നത്. ഒരു കിലോ ചിക്കൻ ഇറച്ചിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലോട്ടേക്ക് ഞാനിത് അത്യാവശ്യം വലുപ്പമുള്ള ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് വറുത്തെടുക്കാൻ പാകത്തിന് ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട്, പൊടിച്ചെടുക്കുന്ന ജാറിലിട്ടിട്ട് ഒറ്റ പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ പെട്ടെന്ന് അരഞ്ഞു കിട്ടാനും വളരെ പെട്ടെന്ന് വറുത്തെടുക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ, ഞാനിതെല്ലാം പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. അരിഞ്ഞു പോവരുത്, ഒറ്റൊരു പ്രാവശ്യം മാത്രം ഒന്ന് കറങ്ങാനേ പാടുള്ളൂ കേട്ടോ. ഇനി നന്നായിട്ട് നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ തേങ്ങ വറുത്തെടുക്കുമ്പോൾ നന്നായിട്ട് ചട്ടി ചൂടായതിന് ശേഷം തേങ്ങ ഇട്ടിട്ട് തീ കുറച്ച് വെക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നല്ലോണം ഇളക്കി കൊടുക്കുക. ഒരു 5-10 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. കുറഞ്ഞ തീയിൽ, ഹൈ ഫ്ലെയിമിലാണെങ്കിൽ അതിലും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. പക്ഷെ നമ്മൾ ചെറുതായിട്ട് ക്രഷ് ചെയ്തുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ ഇടുമ്പോൾ ചില ഭാഗങ്ങൾ കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മീഡിയം തീയിലിട്ടിട്ട് വേണം നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ചുവന്ന് എല്ലാ ഭാഗവും മൊരിഞ്ഞ് വരട്ടെ നമുക്ക്. എന്നിട്ട് ബാക്കിയുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മളെ തേങ്ങ നന്നായിട്ട് മുരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. നല്ല എല്ലാ ഭാഗങ്ങളും ഒരുപോലെ ചുവന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ 2 വലിയ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. മല്ലിപ്പൊടി മാത്രം നല്ലവണ്ണം കളർ മാറി വരുന്നത് വരെ ഇളക്കി കൊടുത്ത് വറുത്തെടുക്കാം. മല്ലിപ്പൊടി ഒന്ന് റെഡിയായി വരുന്നുണ്ട്. നമുക്ക് ഇതിലോട്ട് കുറച്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞിട്ടത് ഇതിലൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ അതൊന്ന് വാടി വന്നോളൂ കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ മല്ലിപ്പൊടിയും തേങ്ങയും ഒന്നിച്ച് റെഡിയായി വരട്ടെ കേട്ടോ. അപ്പോഴേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തണം. അതുപോലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനിടുന്ന എല്ലാ റെസിപ്പീസും കറക്റ്റ് ടൈമിന് തന്നെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ ഇഷ്ടമായ ഇപ്പം തന്നെ ലൈക്കും ചെയ്യണം. അതുപോലെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ തേങ്ങയും മല്ലിപ്പൊടിയും എല്ലാം നല്ലോണം പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് മസാലകൾ, അതായത് അടുത്ത മസാല മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് അത്യാവശ്യം എരിവിരുന്നോട്ടെ, കോഴിക്കറിയല്ലേ. അപ്പോൾ ഞാനിതിലോട്ടേക്ക് കുറച്ചുകൂടി മുളക് പൊടി കൂടി ഇടുന്നുണ്ട്. അത് ഓരോരുത്തരുടെ അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. നമ്മൾ കോഴി വേകുമ്പം കുറച്ച് ഇട്ട് കൊടുത്തതാണ് കോഴി അടുപ്പത്ത് വെക്കുമ്പോൾ. അപ്പോൾ ഇതാ നല്ലവണ്ണം ചുവന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി കുറച്ച് തീ കുറച്ച് വെക്കാം കേട്ടോ. മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകണ്ട. പിന്നെ ഇതിലോട്ടേക്ക് ഒരു 1/4 സ്പൂൺ കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം 1/2 സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വലിയൊരു സ്പൂണാണ് കേട്ടോ. ഇനി കുറച്ച് കുരുമുളക് പൊടി കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ഇടണം. ഇനി അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇടുന്നത്. ഇനി ഇതിലോട്ടേക്ക് ചിക്കൻ മസാലേൻ്റെ പൊടി, അതുപോലെ കുറച്ച് ഗരം മസാലയുടെ പൊടി, ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. അതുപോലെ കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കണം. ഒരു പെരിഞ്ജീരകം 1/4 സ്പൂൺ ആണെങ്കിൽ അതിലൊരു 3-4 മണി ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നിച്ച് വറുത്ത് നമുക്കിനി തീ ഓഫ് ചെയ്ത് വെക്കാം. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലോട്ടേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അരക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സാധാരണ തേങ്ങ അരക്കുന്ന പോലെ കുറച്ച് വെള്ളമല്ല, നമ്മുടെ ഈ തേങ്ങേൻ്റെയൊക്കെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇത് അരക്കും തോറും മസാലയും തേങ്ങയും ഒക്കെ ടൈറ്റായി വരും. അപ്പോൾ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്താലേ നല്ലവണ്ണം അരഞ്ഞു കിട്ടുള്ളൂ.
ഇനി നമുക്ക് നമ്മളെ കറി എന്തായെന്ന് നോക്കാം. അപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പിട്ടിട്ട് ഇത് ഒന്നുകൂടി വേവട്ടെ. അപ്പം നമ്മളെ ചിക്കനൊക്കെ നെയ്യൊക്കെ പൊന്തി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലൊട്ടും നമ്മൾ വെളിച്ചെണ്ണയൊന്നും ചേർത്തിട്ടില്ല. അതാ കറക്റ്റ് അതിൻ്റെ നെയ്യൊക്കെ കണ്ടോ മുകളിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് അരപ്പിട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഇതിനകത്ത് നിന്ന് കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ അരച്ചിട്ട് കൂട്ടാത്തൊരാളുണ്ട് ഇവിടെ, അപ്പം അയാൾക്ക് വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിലോട്ടേക്ക് ഞാൻ അരപ്പ് ചേർത്ത്, വെള്ളം ഒരുപാട് ചേർക്കരുത്, കുറുകിയ ചാറാണ് നല്ലത്. അപ്പം അതിനനുസരിച്ച് വെള്ളവും ചേർത്ത് ഇളക്കി ഉപ്പും നോക്കി നമുക്ക് നന്നായിട്ടത് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മളെ വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനുള്ള താളിപ്പാണ്. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണയിൽ കുറച്ച് കറിവേപ്പില, അതുപോലെ ചെറിയ ഉള്ളി മുറിച്ചെടുത്തത്. ആദ്യം ചെറിയ ഉള്ളി മൂപ്പിക്കുക, എന്നിട്ട് അതിലോട്ട് കറിവേപ്പിലയും കൂട്ടി മൂപ്പിച്ചിട്ട് ഇതിൻ്റെ മുകളിലിട്ടാൽ നമ്മളെ കറി റെഡി ആയിട്ടോ. അപ്പോൾ നമുക്ക് വിളമ്പല്ലേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ഏത് ചിക്കൻ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം, പക്ഷേ ഈ കോഴിയാകുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ നാടൻ കോഴിയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ റെഡിയല്ലേ. ശരിക്കും ഇതിന് നല്ല കോമ്പിനേഷൻ നമ്മൾ സാധാരണ ചോറ് തന്നെയാണ് കേട്ടോ. എന്നാലാണ് ഈ ചിക്കൻ കറീൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേകം അറിയാം. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ദോശ, വെള്ളപ്പം ഒക്കത്തിൻ്റെയും കൂടെ ഇത് കഴിക്കാം. സൂപ്പർ കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുമല്ലോ. അപ്പോൾ അടുത്ത ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.